ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ശ്രേയ ആൻഡ് ശ്രവ്യാസ് കിച്ചനറ്റ്. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പാവയ്ക്ക തീയല. പാവയ്ക്ക തീയൽ ഉണ്ടാക്കുന്ന റെസിപ്പിയിലേക്ക് നമുക്ക് പോകാം. ഇവിടെ ഞാനൊരു നോൺ സ്റ്റിക് പാൻ എടുത്തിട്ടുണ്ട്. അതിലൊരു അര ടേബിൾ സ്പൂൺ കടുകിട്ട് പൊട്ടിച്ച് ഒരു വലിയ സവാളയും ഒരു നാല് പച്ചമുളകും കീറിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. സവാളയൊന്ന് നല്ലപോലെ വഴഞ്ഞു കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ഉപ്പി പരട്ടി വെച്ചേക്കുന്ന പാവയ്ക്കായ ഇടാം. ഇവിടെ ഞാൻ രണ്ട് വലിയ പാവയ്ക്കായ എടുത്തത്. പാവയ്ക്കായ ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. പാവയ്ക്ക നല്ലപോലെ വഴഞ്ഞു കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് പുളിവെള്ളം അതിൻ്റെ അകത്തോട്ട് ഒഴിക്കാം. ഇവിടെ ഞാൻ പുളിവെള്ളം ഒഴിക്കുക. പുളിവെള്ളം ഒഴിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് അതൊന്ന് നല്ലപോലെ മിക്സ് ആക്കാം. അതിനുശേഷം നമുക്കൊരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. പുളിവെള്ളം നല്ലപോലെ പാവയ്ക്കകത്തൊന്ന് മിക്സ് ആക്കാൻ വേണ്ടിയാ. അതിനുശേഷം ഞാനിവിടെ വറുത്ത് വെച്ച തേങ്ങ എടുത്തിട്ടുണ്ട്. ഓൾറെഡി ഞാൻ വറുത്ത് വെച്ചേക്കുവാണ് തേങ്ങ. ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിൽ ഞാനൊരു 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1/4 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് ചൂടാക്കി എടുത്തു. ഒരു ശകലം ഒരു ചെറിയ ടേബിൾ സ്പൂൺ ജീരകവും ഇട്ടിട്ടുണ്ട്. അത് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കിന് ഞാൻ മിക്സി ജാറിൻ്റെ അകത്തിട്ട് അരച്ചെടുക്കും. ഇവിടെ ഞാൻ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ച തേങ്ങ നമ്മൾ വേവിച്ച് വെച്ച് പാവയ്ക്കകത്തോട്ടിടാം. ഒരു 1/2 ഗ്ലാസ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് ഒരു 5-6 മിനിറ്റ് വേവിച്ചെടുക്കാം. ഇപ്പം നല്ല എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം പാവയ്ക്ക നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പം നമുക്കതിൻ്റെ അകത്ത് കരിയാപ്പില ഇട്ട് നമ്മുടെ തീയൽ റെഡി ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. താങ്ക് യു സോ മച്ച്.